അസ്സലാമു അലൈക്കും. ഇന്ന് ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബട്ടർ ചിക്കനാണ്. അതിനായിട്ട് ഒരു ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി, ബട്ടർ ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കിയെടുക്കാൻ ഒരു സോസ് പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ ഇഞ്ചി അരിഞ്ഞതും 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പും 2 ഏലക്കായും കൂടി ചേർത്ത് വഴറ്റാം. പിന്നെ വേണ്ടത് ഒരു 3 സവാള സ്ക്വയറായിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കാശ്മീരിയുടെ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 10-15 കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് 4 പഴുത്ത തക്കാളി ബോയിൽ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. തൊലി കളയുന്നില്ലെങ്കിൽ ലാസ്റ്റ് അരയ്ക്കുമ്പോൾ അരിച്ചെടുത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് 2 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതായിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തണുക്കട്ടെ. എന്നിട്ട് വേണം ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഒഴിച്ച് നമുക്ക് ഗ്രേവി റെഡിയാക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമും കാഷ്നട്ടും ബട്ടറും എല്ലാം കൂടി ചേർന്ന നല്ലൊരു റിച്ച് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണിത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം കസൂരി മെത്തി കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഫ്ലേവറാണ് ബട്ടർ ചിക്കനിന് കിട്ടുന്നത്. ടേസ്റ്റിയും ആണ്. പിന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക, ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടറും കുറച്ച് ഫ്രഷ് ക്രീമും മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.